ലോകത്തെ പ്രഗത്ഭരായ മോട്ടിവേഷൻ ഗുരുക്കന്മാർ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന ഒരു കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. പ്രശസ്തനായ അമേരിക്കൻ സാഹിത്യകാരൻ റിച്ചാർഡ് ബാഷിന്റെ ജൊനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ എന്ന കഥയാണിത്. 1970s പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ കോടിക്കണക്കിന് കോപ്പികളാണ് ഇതുവരെ വിറ്റഴിഞ്ഞത്. കഥ ശ്രദ്ധിച്ചു കേൾക്കുക. ജൊനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ. ഒരിക്കലും നടക്കാത്ത മനോഹരമായ സ്വപ്നം എന്ന് തോന്നുന്ന അസാധ്യമായ ചില സ്വപ്നങ്ങളെ തന്റെ കണ്ടെത്തലുകൾ കൊണ്ട് ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുത്ത കടൽക്കാക്കയുടെ കഥയാണ് ജൊനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ. കടൽക്കാക്കകളുടെ സാധാരണ ജീവിതത്തിനപ്പുറം, കടൽ കാഴ്ചകൾക്കപ്പുറം ഉയരങ്ങളെ സ്വപ്നം കണ്ട് അത് നേടിയെടുത്ത ജൊനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ. ജൊനാഥന്റെ കഥ എങ്ങനെയാണ്? തിരകൾക്ക് മുകളിലൂടെ താഴ്ന്നു പറന്ന് മീൻകൂട്ടങ്ങളെ കണ്ടെത്തി കൊത്തിയെടുത്ത് വയർന്നിറയ്ക്കുകയാണ് സാധാരണ കടൽക്കാക്കകളുടെ ജീവിതം. എന്നാൽ ജൊനാഥൻ ആകാശങ്ങളിൽ ഉയർന്ന് വേഗത്തിൽ പറക്കുന്നത് സ്വപ്നം കണ്ടു. ജൊനാഥൻ തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച ആ സുന്ദരമായ സ്വപ്നമായിരുന്നു അവനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കിയത്. ഉയരത്തിൽ പറക്കുക എന്നത് കടൽക്കാക്കകളുടെ വിദൂര സ്വപ്നത്തിൽ പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് ജൊനാഥൻ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഇറങ്ങിത്തിരിക്കുന്നത്. മെറ്റുകടൽക്കാക്കകൾ തീരത്തോടടുക്കുന്ന മീൻവള്ളങ്ങൾക്കും ബോട്ടുകൾക്കും അരികെ വട്ടമിട്ട് പറന്ന് മീനുകൾ കൊത്തിയെടുക്കാനുള്ള ശ്രമത്തിലായിരിക്കും. എന്നാൽ ജൊനാഥൻ അവരിൽ നിന്നും അകന്നു നിന്നു. അവരുടെ കലമ്പലകൾക്കും ആരവങ്ങൾക്കും അകലെ പറക്കാനുള്ള ശ്രമത്തിലായിരുന്നു ജൊനാഥൻ. മുകളിലേക്ക് പറന്നുയർന്ന് തിരികെ വെള്ളത്തിന് തൊട്ടുമുകളിലായി തന്റെ ചിറകുകളെ വിടർത്തി ശരീരത്തെ നിശ്ചലമാക്കി നിർത്താനായിരുന്നു ജൊനാഥന്റെ ശ്രമം. ആ പരിശ്രമത്തിൽ അവൻ നിരന്തരം മുഴുകി. തന്റെ വേഗത നിയന്ത്രിക്കാൻ കഴിയാതിരുന്നതിനാൽ പലപ്പോഴും ആ ശ്രമങ്ങൾ പരാജയത്തിൽ അവസാനിച്ചു. ചിറകുകളെ നിയന്ത്രിക്കാനാവാതെ വളരെ ഉയരത്തിൽ നിന്നും അവൻ താഴേക്ക് വന്ന് പതിച്ചു. വെള്ളത്തിലേക്ക് വന്ന് വീഴുന്നത് പതിവായി. എന്നാൽ അവൻ തന്റെ ശ്രമങ്ങൾ ഒരിക്കലും നിർത്തിയില്ല. അവന്റെ പരിശീലനങ്ങൾ ദൂരെ നിന്നും കണ്ടു നിന്ന് മാതാപിതാക്കൾക്ക് പക്ഷേ ആശങ്കയാണ് ഉണ്ടായത്. മറ്റുള്ള കടൽക്കാക്കകളെ പോലെ ആകുന്നതിൽ നിനക്ക് എന്താണ് പ്രയാസം? നിനക്ക് അവരെ പോലെ ആയിക്കൂടെ. നീ നിന്നെ തന്നെ നോക്കൂ, ആകെ എല്ലും തോലുമായിരിക്കുന്നു. അങ്ങനെ ആവട്ടെ, അവൻ പറഞ്ഞു. എല്ലും തോലുമാവുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. എനിക്ക് എന്ത് ചെയ്യാനാവും, എന്ത് ചെയ്യാനാവില്ല എന്നത് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്ന ഒരേ ഒരു വിഷയം. പക്ഷേ അവന്റെ അച്ഛൻ വിടാനുള്ള ഭാവത്തിലായിരുന്നില്ല. നോക്കൂ, മഞ്ഞുകാലം വരികയാണ്. നമുക്കാണെങ്കിൽ ആഹാരത്തിന് പഞ്ഞവുമാണ്. നമ്മൾ പറക്കുന്നത് ഇര തേടാൻ വേണ്ടിയാണ്, അല്ലാതെ ഉയരത്തിൽ പറക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഇപ്പോൾ തന്നെ നീ മറ്റു കടൽക്കാക്കകൾക്കൊപ്പം ചേരണം. ജൊനാഥൻ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അതിന് സമ്മതം മൂളി. തൊട്ടടുത്ത ദിവസം തന്നെ മറ്റുള്ളവരെ പോലെ ആവാനുള്ള ശ്രമം അവൻ തുടങ്ങി. സത്യമായും അവൻ അതിനുവേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇതിനിടയിൽ എപ്പോഴോ അവൻ അവനോട് തന്നെ പറഞ്ഞു, ഇതെല്ലാം വെറുതെയാണ്. ഈ സമയം കൊണ്ട് എനിക്ക് കുറച്ചുകൂടി നന്നായി പറക്കാനായി പരിശീലിക്കാം. അധികം താമസിയാതെ തന്നെ അവൻ പറക്കൽ പരിശീലനം പുനരാരംഭിച്ചു. ജൊനാഥന് വിശക്കുന്നുണ്ടായിരുന്നു. അവനും ആഹാരം വേണമായിരുന്നു. പക്ഷേ പറക്കാനുള്ള അവന്റെ ആഗ്രഹം എല്ലാ വിശപ്പിനെയും മറികടന്നു. കൂടുതൽ ഇച്ഛാശക്തിയോടെ അവൻ പറക്കൽ തുടർന്നു. അവൻ വീണ്ടും മുകളിലേക്ക് പറന്നുയർന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ മറ്റേത് കടൽക്കാക്ക അറിയുന്നതിലും കൂടുതൽ കാര്യങ്ങൾ അവൻ പഠിച്ചു. എങ്കിലും തന്റെ വേഗത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ അവന് കഴിയുന്നില്ലായിരുന്നു. മുകളിൽ നിന്നും താഴേക്ക് വേഗത്തിൽ കുതിച്ച് ജലത്തിന് തൊട്ടുമുകളിലായി നിശ്ചലമാകുന്ന ആ വേഗം അവന് സമസ്യയായി തുടർന്നു. മുഴുവൻ ശക്തിയോടെ അവൻ മുകളിൽ നിന്നും താഴേക്ക് പതിച്ചുവെങ്കിലും 1000 അടി മുകളിലേക്ക് അവൻ വീണ്ടും പറന്നുയർന്നു. 70 മുതൽ 90 മൈൽ സ്പീഡിൽ വരെ അവന് പറക്കാൻ സാധിച്ചു. പക്ഷേ അപ്പോഴും ഒടുവിൽ അവൻ വെള്ളത്തിലേക്ക് തന്നെ വീണു. അവൻ അവനെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ശരിയാണ്, ഞാനൊരു കടൽക്കാക്ക മാത്രമാണ്. അച്ഛനും അമ്മയും പറഞ്ഞതാണ് ശരി. പറക്കണമെങ്കിൽ അതിനാവശ്യമുള്ള ചിറകുകൾ വേണമായിരുന്നു. ഞാൻ പരിമിതികളുള്ളവനാണ്. എന്തുകൊണ്ടോ ഞാനത് മറന്നുപോയി. ഈ വിഡ്ഢിതം ഞാൻ ഉപേക്ഷിച്ചേ തീരൂ. അവൻ തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. മറ്റു കടൽക്കാക്കകളെ പോലെ അവനും മീൻവള്ളങ്ങൾക്കും ബോട്ടുകൾക്കും അരികെ വട്ടമിട്ട് പറന്ന് ഇര തേടാൻ തുടങ്ങി. ഇടയ്ക്ക് അവൻ ഉറക്കെ പറഞ്ഞു, ഫാൽക്കൻ പക്ഷിയുടേതുപോലെയുള്ള ചെറിയ ചിറകുകൾ. അതെ, ചെറിയ ചിറകുകൾ. അപ്പോൾ മാത്രമാണ് അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന വലിയൊരു സാധ്യത അവൻ തിരിച്ചറിഞ്ഞത്. എത്ര വലിയ വിഡ്ഢിയാണ് ഞാൻ! എന്റെ ചിറകുകൾ അകത്തേക്ക് മടക്കി വയ്ക്കുക, അത്രമാത്രമേ ഞാൻ ചെയ്യേണ്ടതുള്ളൂ. അവൻ ആഹ്ലാദഭരിതനായി. ആ കണ്ടെത്തലിന് ശേഷം അവന് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധിച്ചു. അത്രയും അടി ഉയരെ നിന്നും അവൻ താഴേക്ക് കുതിച്ചു ചാടി. വെള്ളത്തിന്റെ ഏതാനും ഇഞ്ച് മുകളിൽ നിന്നും അവൻ തന്റെ ചിറകുകളെ മടക്കി സുഖകരമായി ഗ്ലൈഡ് ചെയ്തു. തൊട്ടടുത്ത നിമിഷം വീണ്ടും മുകളിലേക്ക് ഉയർന്നു. ഒടുവിൽ അവന്റെ സ്വപ്നം സാധ്യമായിരിക്കുന്നു. അത് അവനെ എന്തെന്നില്ലാതെ ആഹ്ലാദവാനാക്കി.
അവന്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ദ ടിപ്പിംഗ് പോയിന്റ് എന്ന പുസ്തകത്തിന്റെ ഓഡിയോ സംഗ്രഹം ഞാൻ കേട്ടത് കുക്കു എഫ് എമ്മിലൂടെയാണ്. ജീവിതത്തിൽ ദുരന്തമെന്ന് നാം കരുതുന്ന പല കാര്യങ്ങളും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഇന്ധനമായി മാറുന്നതെങ്ങനെയെന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിവരിക്കുന്ന ഗ്രന്ഥമാണ് ദ ടിപ്പിംഗ് പോയിന്റ്. അപ്രതീക്ഷിതവും ആകസ്മികവുമായ കാര്യങ്ങൾ ടേണിംഗ് പോയിന്റായി മാറുന്നത് വളരെ തന്മയത്വത്തോടുകൂടിയാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. കുക്കു എഫ് എം പ്ലേ സ്റ്റോറിൽ നിന്നും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ചും നിങ്ങൾക്ക് ഡൌൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലെ പ്രമുഖ ഓഡിയോ പ്ലാറ്റ്ഫോമായ കുക്കു എഫ് എമ്മിലൂടെ നല്ല ഭാഷകളിലുള്ള ഓഡിയോ ബുക്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. MMM50 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ച് എൻട്രി ചെയ്യുകയാണെങ്കിൽ മെമ്പർഷിപ്പ് ഫീസിൽ നിന്നും 50% ഡിസ്കൗണ്ട് ലഭിക്കും. കുക്കു എഫ് എം മെമ്പർഷിപ്പ് ഫീസ് 399 രൂപയാണ്. MMM50 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 199 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് ലോകപ്രസിദ്ധരായ എഴുത്തുകാരുടെ ബുക്കുകൾ മലയാളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ലഭിക്കും. തിരകൾക്ക് മീതെ വീശിയ ചെറുകാറ്റിൽ ചിറകുകൾ പൂർണ്ണമായും വിടർത്തി അവൻ ആ നിമിഷത്തിന്റെ ആഹ്ലാദത്തിൽ അമർന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് അവൻ വീണ്ടും പറന്നുയർന്നു. അവന്റെ തന്നെ റെക്കോർഡ് ഭേദിച്ച് വീണ്ടും 5000 അടി മുകളിൽ അവനെത്തി. ജൊനാഥൻ ഇപ്പോൾ പുതിയ വ്യക്തിത്വമാണ്. അവൻ തന്റെ സ്വപ്നങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പറക്കലിനിടയിൽ അവൻ ഏതാനും കടൽക്കാക്കകൾ താഴെ പറന്നു പോകുന്നതായി കണ്ടു. പ്രഭാത ഭക്ഷണം തേടി ഇറങ്ങിയതായിരുന്നു അവർ. 5000 അടി ഉയരത്തിൽ പറക്കുന്ന അവന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ അവർ കണ്ടിരുന്നില്ല. കടൽക്കാക്കകളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നേട്ടമായിരുന്നു അത്. അന്ന് രാത്രി എല്ലാ കടൽക്കാക്കകളും തീരത്തിനടുത്ത് എത്തിച്ചേർന്നു. മുതിർന്ന കടൽക്കാക്ക ജൊനാഥനോട് അവർക്ക് നടുവിലേക്ക് വരുവാനായി ആവശ്യപ്പെട്ടു. തന്റെ രാവിലത്തെ പ്രകടനത്തെക്കുറിച്ച് അവർ അറിഞ്ഞു കാണും. റെക്കോർഡ് ഭേദിച്ച ആ പ്രകടനത്തിന് അനുമോദിക്കാനായിരിക്കാം അവർ വിളിക്കുന്നത്. അവന് വളരെ അഭിമാനം തോന്നി. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായി അവൻ അപമാനിക്കപ്പെട്ടു. കുലത്തിന്റെ പരമ്പരാഗത രീതികൾക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്ന കുറ്റം അവന്റെ മേൽ ആരോപിക്കപ്പെട്ടു. ആ ഞെട്ടലിനിടയിലും തന്റെ നേട്ടത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ജൊനാഥൻ വിഫലമായി ശ്രമിച്ചു. കടൽക്കാക്കകളുടെ കൂട്ടത്തിൽ നിന്നും അവൻ പുറത്താക്കപ്പെട്ടു. ദുഃഖിതനായ ജൊനാഥൻ ദൂരേക്ക് പറന്നു. ഏകാഗിയായി ജീവിക്കാൻ അവൻ തീരുമാനിച്ചു. ഒരു കുന്നിൻ മുകളിൽ ജൊനാഥൻ ഒറ്റപ്പെട്ട് ജീവിച്ചു. പുറത്താക്കപ്പെട്ടതിനേക്കാൾ ഒരു കടൽക്കാക്കയ്ക്ക് ഇത്രയും ഉയരത്തിൽ പറക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ അവർ തയ്യാറാകാതിരുന്നതായിരുന്നു ജൊനാഥനെ കൂടുതൽ ദുഃഖിതനാക്കിയത്. പക്ഷേ ഈ സാഹചര്യത്തെ ജൊനാഥൻ ഒരവസരമായി കണ്ടു. കൂടുതൽ പഠനത്തിനായി സമയം ചെലവഴിക്കാൻ ജൊനാഥൻ തീരുമാനിച്ചു. മുകളിൽ നിന്നുള്ള ചാട്ടത്തിൽ കൂടുതൽ നിയന്ത്രണം കൊണ്ടുവരാൻ അവൻ പഠിച്ചു. മെറ്റു കടൽക്കാക്കകളെ അവൻ കണ്ടു. അവർ ഇപ്പോഴും പരസ്പരം പോരടിച്ച് യുദ്ധം ചെയ്ത് ഇര തേടുന്നത് അവൻ കണ്ടു. അവൻ വെള്ളത്തിനടിയിലേക്ക് ഓളിയിട്ടിറങ്ങി മീൻ പിടിക്കാൻ പഠിച്ചു. വെള്ളത്തിലേക്ക് ആഴത്തിൽ ഓളിയിടാൻ അവനിപ്പോൾ കഴിയും. തിരിച്ച് വേഗത്തിൽ മുകളിലേക്ക് പറന്നുയരാനും അവന് സാധിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നതിനിടെ രണ്ട് കടൽക്കാക്കകളെ അവൻ ദൂരെ കണ്ടു. അവർ ജൊനാഥനെ പോലെ തന്നെ പറക്കാൻ കഴിവുള്ളവരായിരുന്നു. അവർ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശിക്കുന്നതായി ജൊനാഥന് തോന്നി. അവൻ ചോദിച്ചു, ആരാണ് നിങ്ങൾ? അവർ പറഞ്ഞു, ഞങ്ങൾ നിന്റെ സഹോദരങ്ങളാണ്. നിന്നെ ഇനിയും മുകളിലേക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിന്റെ ഇതുവരെയുള്ള പഠനം പൂർത്തിയായി. ഇനിയും കൂടുതൽ പഠിക്കാനുള്ള സമയമാണ്. ഞങ്ങൾക്കൊപ്പം വരണം. ജൊനാഥൻ അവരെ പിന്തുടർന്നു. അവൻ അവരോടൊപ്പം മറ്റൊരു ലോകത്തിൽ എത്തിച്ചേർന്നു. ആ ലോകത്തെ അവർ സ്വർഗമെന്ന് വിളിച്ചു. പുതിയ കൂട്ടുകാർ ജൊനാഥനെ പോലെ ചിന്തിക്കുന്നവരായിരുന്നു. അവർക്ക് കൂടുതൽ ഉയരത്തിൽ പറക്കാൻ അറിയാമായിരുന്നു. അതിലും കൂടുതൽ ഉയരത്തിലേക്ക് എങ്ങനെ പറക്കാമെന്ന് ചിന്തിക്കുന്നവരായിരുന്നു. ഓരോ ദിവസവും കൂടുതൽ പറക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ജൊനാഥന് അവിടെ ഒരു സുഹൃത്തും വഴികാട്ടിയുമുണ്ടായി. അവന് ചിന്തിക്കാൻ കഴിയാത്ത പുതിയ പാഠങ്ങൾ സുഹൃത്ത് അവനെ പഠിപ്പിച്ചു. മറ്റൊരിക്കൽ ജൊനാഥൻ ചിയാങ്ങിനെ കണ്ടു. ചിയാങ് ഏറ്റവും മുതിർന്ന കടൽക്കാക്കയായിരുന്നു. ജൊനാഥൻ സർവധൈര്യവും സംഭരിച്ച് ചിയാങ്ങിനോട് ചോദിച്ചു, ചിയാങ്, ഇത് ശരിക്കും സ്വർഗമാണോ? ചിയാങ് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, സത്യത്തിൽ സ്വർഗമില്ല. ജൊനാഥൻ, നീ മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ പാഠങ്ങൾ പഠിക്കുന്നു. ശരിയായ വേഗം കൈവരിക്കുമ്പോൾ നീ സ്വർഗത്തിലാണ്, പരിപൂർണതയിലാണ്. പൂർണതയെന്നാൽ ആ നിമിഷത്തിൽ പൂർണമായും നിലകൊള്ളുക എന്നതാണ്. ഇത്രയും പറഞ്ഞ ശേഷം ചിയാങ് അപ്രത്യക്ഷനായി. തൊട്ടടുത്ത നിമിഷം 50 അടി ദൂരെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇതെങ്ങനെ സാധിച്ചു? ജൊനാഥൻ അത്ഭുതപ്പെട്ടു. എന്നെയും ഈ വിദ്യ പഠിപ്പിക്കാമോ? അവൻ ചിയാങ്ങിനോട് ആവശ്യപ്പെട്ടു. ചിയാങ് പറഞ്ഞു, ഈ ശരീരത്തിൽ തളയ്ക്കപ്പെട്ടവനാണ് നീ എന്ന ചിന്ത മാറ്റണം. പരിധികളില്ലാത്ത എത്രയോ കഴിവുകൾ നിന്നിലുണ്ട്. ചിയാങ് പറഞ്ഞു. ജൊനാഥൻ പഠനം തുടർന്നു. അതിനുശേഷം കൂടുതൽ ഏകാഗ്രമായ പരിശീലനങ്ങൾക്ക് ശേഷം പുതിയ ഉയരങ്ങൾ കണ്ടെത്താൻ ജൊനാഥന് സാധിച്ചു. ഇപ്പോൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ഞൊടിയിടയിൽ അവന് എത്തിച്ചേരാനാകും. ഒരു മാസത്തിനു ശേഷം ചിയാങ് അവനോട് പറഞ്ഞു, എനിക്ക് ഈ ലോകത്തു നിന്നും പോകാൻ സമയമായി. അതിനു മുൻപായി
ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. സ്നേഹത്തെക്കുറിച്ച് നീ ഇനിയും പഠിക്കണം, അറിയണം. ഇത്രയും പറഞ്ഞ് ചിയാങ് അപ്രത്യക്ഷനായി. ജൊനാഥൻ ഭൂമിയിലുള്ള തന്റെ അച്ഛനമ്മമാരെയും തന്നോടൊപ്പം ഉണ്ടായിരുന്ന മറ്റുള്ളവരെയും കുറിച്ച് ഓർമ്മിച്ചു. അവർക്ക് സ്നേഹം തിരികെ കൊടുക്കാനുള്ള ഏക മാർഗം ഭൂമിയിലേക്ക് തിരിച്ചു പോവുക എന്നതാണ്. അവൻ തന്റെ ഒപ്പമുള്ളവരോട് കാര്യമറിയിച്ചു. എന്തിന്? അവർ തിരിച്ചു ചോദിച്ചു. ഒരുപക്ഷെ എന്നെപ്പോലെ പരിശീലനം ചെയ്യുന്ന മറ്റൊരാൾ അവർക്കിടയിലുണ്ടായിരിക്കും. അവന്റെ ശരിയായ കഴിവ് കാട്ടിക്കൊടുക്കുവാൻ അവനെ സഹായിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാവില്ലേ? ജൊനാഥൻ അവരോട് യാത്ര പറഞ്ഞ് ഭൂമിയിലേക്ക് തിരിച്ചു. പഴയ തീരത്തെത്തിയപ്പോൾ അവിടെ മറ്റൊരു കടൽക്കാക്ക പറക്കാനുള്ള പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി കണ്ടു. നിനക്ക് നിന്റെ യഥാർത്ഥ കഴിവ് എന്താണെന്നറിയണ്ടേ? പറക്കുന്ന കലയെക്കുറിച്ച് നിനക്ക് കൂടുതൽ അറിയേണ്ടതില്ലേ? ജൊനാഥൻ അവനോട് ചോദിച്ചു. അങ്ങനെ ആ കടൽക്കാക്ക ജൊനാഥന്റെ ശിഷ്യനായി. 3 മാസത്തിനിടയിൽ 6 കടൽക്കാക്കകൾ കൂടി വന്നു. അവരെല്ലാവരും പറക്കുന്ന കലയിൽ കൂടുതൽ ആത്മാർത്ഥമായി പരിശീലനം ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ജൊനാഥൻ അവരെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് തിരികെ പോയി നമ്മുടെ കൂട്ടത്തിൽ ചേരാനുള്ള സമയമായി. അവർ പറഞ്ഞു, നമ്മൾ പുറത്താക്കപ്പെട്ടവരാണ്, നമുക്ക് തിരികെ പോകാൻ സാധിക്കില്ല. ജൊനാഥൻ മറുപടി പറഞ്ഞു, നമ്മളിപ്പോൾ അവരുടെ ഭാഗമല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ നിയമം പാലിക്കേണ്ടതുണ്ടോ? ജൊനാഥനോടൊപ്പം അവർ തിരികെ പോയി. ഇതുവരെ അഭ്യസിച്ചതെല്ലാം അവർ കടൽക്കാക്കകൾ മുൻപാകെ പ്രദർശിപ്പിച്ചു. കൊച്ചു കടൽക്കാക്കകൾ ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു നിന്നു. അവർക്കുറപ്പായി നമുക്കും ഇതുപോലെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുമെന്ന്. അന്നു മുതൽ ജൊനാഥനും ശിഷ്യന്മാരും ആ തീരത്ത് തുടർന്നു. 1 മാസത്തിനുശേഷം ഒരു കൊച്ചു കടൽക്കാക്ക അവരെ സമീപിച്ചു. എനിക്കും നിങ്ങളോടൊപ്പം ചേരാൻ അവസരം തരുമോ? പിന്നീട് മറ്റൊരാൾ കൂടി വന്ന് അവസരം ചോദിച്ചു. താമസിയാതെ 1000 കണക്കിന് കടൽക്കാക്കകൾ അവിടെ എത്തി പരിശീലനം ചെയ്യാൻ തുടങ്ങി. കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ ആ കുലത്തിന്റെ രീതികൾ മാറ്റിയെഴുതാൻ ജൊനാഥന് കഴിഞ്ഞു. ഒരു കാലത്ത് കുലത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ജൊനാഥൻ എന്ന കടൽക്കാക്ക ചിറകു വിരിച്ച് അവർക്ക് മുന്നിൽ അഭിമാനത്തോടെ നിന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജൊനാഥൻ പ്രധാന ശിഷ്യനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇവിടുത്തെ എന്റെ ജോലികൾ അവസാനിച്ചുവെന്ന് തോന്നുന്നു. ഇന്നു മുതൽ നീയാണ് ഇവരെ നയിക്കേണ്ടത്. എവിടേക്കാണ് യാത്ര? ശിഷ്യൻ ചോദിച്ചു. ജൊനാഥൻ പറഞ്ഞു, പ്രപഞ്ചത്തിന്റെ മറ്റൊരിടത്ത് എന്റെ സഹായം ആവശ്യമുള്ള മറ്റൊരാൾ ഉണ്ടായിരിക്കും. ഉയരത്തിൽ പറക്കാൻ ശ്രമിച്ചുകൊണ്ട് കൂടുതൽ വേഗം കണ്ടെത്താൻ ആഗ്രഹിച്ചുകൊണ്ട്. അതുകൊണ്ട് നീ ഇനിയും കൂടുതൽ പഠിക്കണം, മറ്റുള്ളവരെയും പഠിപ്പിക്കണം. നിന്റെ പരിധികൾ നിശ്ചയിക്കാതെ നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ജൊനാഥൻ അവിടെ നിന്നും ദൂരേക്ക് പറന്നകന്നു. അസാധ്യമെന്ന് തോന്നുന്ന ലക്ഷ്യങ്ങൾക്കായി പരിശ്രമിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ജൊനാഥന്റെ കഥ. അനേകം പേരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തിരുത്തി കുറിക്കാൻ ജൊനാഥന്റെ കഥയ്ക്ക് ഇതിനോടകം കഴിഞ്ഞു. ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അതിന് കഴിയട്ടെ. മനോഹരമായ നടക്കാനാവാത്ത സ്വപ്നങ്ങൾ എന്ന് നിങ്ങൾ കരുതുന്ന ഒരു സ്വപ്നം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഏതോ ഒരു കോണിൽ പൊടി പിടിച്ച് കിടപ്പില്ലേ? ആ സ്വപ്നത്തെ പൊടി തട്ടിയെടുത്ത് വീണ്ടും അതിന് ജീവൻ പകരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ലക്ഷ്യം നേടുന്നതിന്റെ ആഹ്ലാദത്തിലേക്ക് പറന്നുയരാനും ആ സന്തോഷം മറ്റുള്ളവർക്ക് പകരാനും നമുക്കേവർക്കും സാധിക്കട്ടെ. നമ്മുടെ സ്വപ്നങ്ങൾ ചിറകു വിരിച്ച് പറന്നുയരട്ടെ, ജൊനാഥനെ പോലെ.